വെൽക്കം ടു AKMH Tech. ഇനി ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലേസർ സെക്യൂരിറ്റി അലാറമാണ്. വെറും 30 രൂപ മാത്രം ചെലവ് വരുന്ന ഈ ഹോം സെക്യൂരിറ്റി സിസ്റ്റമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഒരു LED ലൈറ്റ് ആവശ്യമുണ്ട്, ഏത് കളറായാലും കുഴപ്പമില്ല. പിന്നെ 2200 ഹോം റെസിസ്റ്റർ ഒരെണ്ണം ആവശ്യമുണ്ട്. പിന്നെ LDR ആവശ്യമുണ്ട് ഒരെണ്ണം. പിന്നെ DC 547 ട്രാൻസിസ്റ്റർ ഒരെണ്ണം ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ എല്ലാം സർക്യൂട്ട് മൊത്തം കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ നമ്മുടെ സർക്യൂട്ടും ഫുള്ളായി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഫുൾ സർക്യൂട്ട് നോക്കി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ സർക്യൂട്ട് ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ ചെയ്തൊട്ടിക്കുക. നമുക്ക് ബാറ്ററി കറക്റ്റായി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കണക്ടർ ആവശ്യമുണ്ട്. അത് നമ്മൾ ആ ബാറ്ററി വയറിൽ കണക്ട് ചെയ്യുക. പിന്നെ നമുക്കൊരു റെഡ് ലൈറ്റ് ലേസർ ആവശ്യമുണ്ട്. അത് LDRന്റെ മറുവശത്തായിട്ട് ഒട്ടിച്ചു വെക്കുക. ആ റെഡ് ലേസർ ലൈറ്റ് LDR തട്ടുന്ന വിധത്തിൽ വേണം ഗ്ലൂ ചെയ്ത് ഒട്ടിക്കാൻ. അപ്പോൾ നമുക്കത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അതിനു വേണ്ടിയിട്ട് 9 വോൾട്ട് ബാറ്ററി നമുക്ക് അതിൽ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിങ്ങിൻ്റെ രൂപം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ലേസറിൻ്റെയും LDRൻ്റെയും നടുവിലൂടെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് കടന്നു പോയാൽ ഉടൻ തന്നെ ലൈറ്റ് കത്തി അലാം ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.